രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഒന്നാമത്തെ സ്കന്ധം 18ാമത്തെ അധ്യായം പരീക്ഷിത്ത് മഹാരാജാവ് ബ്രാഹ്മണ കുമാരനാൽ ശപിക്കപ്പെടുന്നു. അധ്യായത്തില് ഇന്നലെ 28 വരെയുള്ള ശ്ലോകം അല്ല 32 വരെയുള്ള ശ്ലോകങ്ങൾ എടുത്തു അല്ലെ. നമ്മള് 33ാമത്തെ തൊട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ പരീക്ഷിത്ത് മഹാരാജാവിന് അത്യന്തം വിശപ്പും ദാഹവും ഉള്ളവനാക്കി തീർത്തത് ദൈവത്തിന്റെ നിശ്ചയമായിട്ട് ദൈവവിധിയായിട്ടാണ് പറയുന്നത്. കാരണം മഹാഭക്തനായിരുന്നൊരു വ്യക്തി ഇത്രയും എന്താ പറയാ നമ്മള് ദാഹവും വിശപ്പും ഒന്നും സഹിക്കാൻ സാധിക്കാത്തവനായിരിക്കില്ല. എന്നിട്ടും അദ്ദേഹത്തിന് തോന്നിയത് ഭഗവാന്റെ ലീലയായിട്ട് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ വിശപ്പും ദാഹവും ആർക്കുണ്ടായത്? രാജാവിനുണ്ടായതും. അതിന്റെ നിമിത്തം മുനിയോട് കോപം കാട്ടിയതെല്ലാം ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണെന്നാണ് 29ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അടുത്ത 30ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണ്. അപ്പൊ ഈ മുനിയുടെ അവഗണനയ്ക്ക് രാജാവ് എന്ത് ചെയ്ത? പോകുന്ന സമയത്ത് നിർജീവമായ ഒരു സർപ്പത്തെ എടുത്ത് തന്റെ ധനുസ് കൊണ്ട് രോഷത്തോടെ എന്ത് ചെയ്തു? ഋഷിയുടെ ചുമലില് വച്ചു കൊടുത്തു എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്.
അപ്പോ എന്നിട്ട് തിരിച്ചു പോകാൻ നേരം രാജാവ് ചിന്തിക്കുകയാണ്, ശരിക്കും യഥാർത്ഥത്തില് ഋഷി ധ്യാനത്തിലായിരുന്നോ, അതോ തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണനാണ് ഋഷി അല്ലെ. അപ്പോ ക്ഷത്രിയനാണ് ആര്, രാജാവ്. അപ്പൊ ക്ഷത്രിയ കുലജാതനായിട്ടുള്ള തന്നെ സ്വീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കരുതി കൂട്ടി അദ്ദേഹം സമാധിയിലായിരുന്നോ, കപടമായിട്ട് എന്ന് ചിന്തിക്കുകയാണ് ആരിവിടെ, പരീക്ഷിത് മഹാരാജാവ് ചിന്തിക്കാനായിട്ട് അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പൊ അതേ സമയം തന്നെ ഇവിടെ പരീക്ഷിത് മഹാരാജാവിന് ഇത്തരത്തിലൊരു പരീക്ഷിത് മഹാരാജാവ് ഇത്തരത്തില് ശമീക ശമീക മുനിയുടെ ദേഹത്തിലേക്ക് ഈ നിർജീവമായിട്ടുള്ള സർപ്പത്തിനെ ഇട്ടത് ആര് ശ്രവിച്ചു, മകനായിട്ടുള്ള ശൃംഗി ശ്രവിച്ചു. ശൃംഗി സംസാരിക്കാൻ തുടങ്ങി. ഇതുവരെയാണ് നമ്മൾ എടുത്ത് നിർത്തിയത്. ശ്ലോകം 32. ഇനി 33-ാമത്തെ ശ്ലോകത്തിലേക്ക് പറഞ്ഞു. ശൃംഗി പറയാണ് അടുത്ത ശ്ലോകം, 33-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അധർമ്മപാലാനാം പീപ്നാം ബലീഭുജാമിവ സ്വാമിന്യഖം യഥാസാനം ദ്വാരപാനാം ശുനാമിവ. അഹോ അധർമ്മപാലാനാം പീപ്നാം ബലീഭുജാമിവ സ്വാമ്യാന്യഖം യഥാസാനം ദ്വാരപാനാം ശുനാമിവ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ധർമ്മപാലാനാം ദാസാനാം ദ്വാരപാനാം ശുനാമിവ. ഹരേ കൃഷ്ണ. അഹോ വീക്ഷിച്ചാലും, അധർമ്മം, പാലാന ഭരണാധിപന്മാരുടെ, പീവ്ന വളർത്തിയ ഒരുവന്റെ, ബലിഭുജം കാക്കകളെ പോലെ, ഇവം പോലെ, സ്വാമിനി യജമാനന്, അഖം പാപം, യത് എന്താകുന്നു, ദാസാനാം സേവകരുടെ, ദ്വാരപാനാം വാതിൽക്കൽ കാവൽ നിൽക്കുന്ന, ശൂനാം നായ്ക്കളെ, ഇവ പോലെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് വിവർത്തനം. ബ്രാഹ്മണപുത്രനായ ശൃംഗി പറഞ്ഞു, ഹേ കാക്കകളെയും വീട്ടുപടിക്കൽ കാവൽ നിൽക്കുന്ന ശ്വാനന്മാരെയും പോലുള്ള ഭരണാധികാരികളുടെ പാപങ്ങളെ വീക്ഷിച്ചാലും സേവകന്മാർ പാലിക്കേണ്ട അഥവാ അവരെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾക്ക് വിപരീയമായി അവർ യജമാനന്മാർക്കെതിരായി അരുതാത്ത പാപങ്ങൾ ചെയ്യുന്നു. അപ്പൊ ബ്രാഹ്മണപുത്രനായിട്ട് ശൃംഗി പറയാണ്, ഹേ എന്താ പറയണത്, കാക്കകളെയും വീട്ടുപടിക്കൽ കാവൽ നിൽക്കുന്ന ശ്വാനന്മാരെയും പോലുള്ള ഭരണാധികാരികളുടെ പാപങ്ങളെ വീക്ഷിച്ചാലും സേവകന്മാർ പാലിക്കേണ്ട അഥവാ അവരെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾക്ക് വിപരിയായിട്ട് അവർ യജമാനന്മാർക്കെതിരായിട്ട് അരുതാത്ത പാപങ്ങള് ചെയ്യുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ബ്രാഹ്മണരെ സമൂഹത്തിന്റെ ശിരസും ബുദ്ധിയുമായും ക്ഷത്രിയരെ സമൂഹമാകുന്ന ശരീരത്തിന്റെ ബാഹുക്കളായും കരുതപ്പെടുന്നു. അപ്പോ സമൂഹത്തിന്റെ ശിരസും ബുദ്ധിയുമായിട്ടാണ് ആരെ കാണുന്നത്, ബ്രാഹ്മണരെ കാണുന്നത്. ക്ഷത്രിയരാണെങ്കിലോ ആ സമൂഹത്തിലെ ശരീരത്തിന്റെ ബാഹുക്കളായിട്ടാണ് കരുതപ്പെടുന്നത്. എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും അഥവാ അപകടങ്ങളിൽ നിന്നും ശരീരത്തെ രക്ഷിക്കാൻ കരങ്ങൾ ആവശ്യമായി വരുന്നു. എന്നാൽ കൈകൾ നിശ്ചയമായും ശിരസിന്റെയും ബുദ്ധിയുടെയും നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. പരമപുരുഷന്റെ പരമമായ കൽപ്പന പ്രകാരം സൃഷ്ടിക്കപ്പെട്ട സ്വാഭാവികമായ സംവിധാനമാണത്. ഇതേക്കുറിച്ച് ഭഗവത്ഗീതയിൽ ഇപ്രകാരം സ്ഥിരീകരിച്ചിരിക്കുന്നു. ബ്രാഹ്മണ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ 4 വർണ്ണവ്യവസ്ഥയിലുള്ളവർ അവരവരുടേതായ ഗുണത്തിനും കർമ്മത്തിനനുസരണമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഡോക്ടറുടെ പുത്രന് ഒരു നല്ല ഡോക്ടറായി തീരാനുള്ള എല്ലാ അവസരങ്ങളും ഉള്ളതുപോലെ ഒരു ബ്രാഹ്മണൻ പുത്രന് പിതാവിന്റെ നിർദ്ദേശത്തിന് കീഴിൽ ഒരു നല്ല യോഗ്യനായ ബ്രാഹ്മണനായി തീരാനുള്ള സുവർണ അവസരമുണ്ട്.
ആകയാൽ വർണ്ണവ്യവസ്ഥിതി തികച്ചും ശാസ്ത്രീയമാകുന്നു. ആകയാൽ പുത്രൻ നിശ്ചയമായും പിതാവിന്റെ യോഗ്യത മുതലെടുത്ത് ബ്രാഹ്മണനോ ഡോക്ടറോ ആയി തീരേണ്ടതാണ്. വേണ്ട യോഗ്യത ഇല്ലാത്ത പക്ഷം ഒരുവന് ഡോക്ടറോ ബ്രാഹ്മണനോ ആയി തീരാൻ കഴിയുകയില്ല. എല്ലാ ധർമാനുശാസനങ്ങളുടെയും സാമൂഹ്യ വ്യവസ്ഥയുടെയും ദണ്ഡനിർണയമാണത്. ഇവിടെ പറയുന്നത് എന്താണ് പറഞ്ഞത്? സമൂഹത്തിന്റെ ശിരസ്സും ബുദ്ധിയുമാണ് ബ്രാഹ്മണര്. പിന്നെ അതുപോലെ തന്നെ ശരീരത്തിന്റെ ബാഹുക്കളാണ് ക്ഷത്രിയരെന്നും കരുതപ്പെടുന്നു. അപ്പൊ ക്ഷത്രിയരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അപകടത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ. ശരീരത്തിന് എന്ത് ആവശ്യമാണ്? അപ്പൊ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കാൻ കരങ്ങൾ അത്യാവശ്യമാണ്. എന്നാൽ കൈകൾ നിശ്ചയമായും പ്രവർത്തിക്കുന്നതോ ശിരസിന്റെയും ബുദ്ധിയുടെയും നിർദ്ദേശം അനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുന്നത്. അപ്പൊ പരമപുരുഷന്റെ കൽപ്പന പ്രകാരം സൃഷ്ടിക്കപ്പെട്ട സ്വാഭാവികമായിട്ടുള്ള ഒരു സംവിധാനമാണിത്. ഇതേക്കുറിച്ച് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ ഈ 4 വർണ്ണ വ്യവസ്ഥയിലുള്ളവര് അവരവരുടേതായിട്ടുള്ള സ്വാഭാവികമായിട്ടും അവരവരുടേതായിട്ടുള്ള ഗുണത്തിനും കർമ്മത്തിനും അനുസൃതമായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഒരു ഡോക്ടറുടെ പുത്രന് ഒരു നല്ല ഡോക്ടറായി തീരാനുള്ള അവസരം ഉള്ളത് പോലെ തന്നെ ഒരു ബ്രാഹ്മണന്റെ പുത്രന് പിതാവിന്റെ നിർദ്ദേശത്തിന്റെ അനുസരിച്ച് ഒരു നല്ല ബ്രാഹ്മണനായിട്ട് യോഗ്യനായിട്ടുള്ള ഒരു ബ്രാഹ്മണനായി തീരാനുള്ള അവസരം ഉണ്ടായിരിക്കും. ആകയാൽ വർണ്ണവ്യവസ്ഥിതി തികച്ചും ശാസ്ത്രീയമാണ്. അതുകൊണ്ട് തന്നെ പുത്രൻ നിശ്ചയമായിട്ടും പിതാവിന്റെ യോഗ്യത മുതലെടുത്തുകൊണ്ട് ബ്രാഹ്മണനോ ഡോക്ടറോ ആയി തീരേണ്ടത് ആവശ്യമാണ്. യോഗ്യത ഇല്ലാത്ത പക്ഷം ഒരുവന് ഡോക്ടറോ ബ്രാഹ്മണനോ ആകാനായിട്ട് കഴിയില്ല. എല്ലാ ധർമാനുശാസനങ്ങളുടെയും സാമൂഹ്യ വ്യവസ്ഥയുടെയും ദണ്ഡനിർണയമാണിത്. ഇവിടെ ശൃംഗി ഒരു മഹാബ്രാഹ്മണന്റെ സർവ്വയോഗ്യനായ പുത്രനാകയാൽ ജന്മനാലും പരിശീലനത്തിലൂടെയും വേണ്ടത്ര ബ്രാഹ്മണീയ തേജസ് പ്രാപ്തമാക്കി. ഇവിടെ ശൃംഗി ശമിക മഹർഷിയുടെ ഉത്തമനായിട്ടുള്ള ഒരു ബ്രാഹ്മണന്റെ സർവ്വയോഗ്യനായിട്ടുള്ള ഒരു ബ്രാഹ്മണന്റെ പുത്രനായതുകൊണ്ട് തന്നെ ജന്മം കൊണ്ടും പരിശീലനം കൊണ്ടും വേണ്ടത്ര ബ്രാഹ്മണീയ തേജസ് പ്രാപ്തമാക്കിയതാണ് ശൃംഗി. എന്നാൽ അവൻ അവിവേകിയും ബാലിശ പ്രകൃതനുമായ ബാലനാകിയാൽ പ്രബുദ്ധതയുടെ അഭാവമുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയായിരുന്നു? അവിവേകിയായിരുന്നു, ബാലിശ പ്രകൃതനായിട്ടുള്ള ഒരു ബാലനായതുകൊണ്ട് തന്നെ പ്രബുദ്ധതയുടെ അഭാവം ഉണ്ടായിരുന്നു. കലിയുടെ പ്രഭാവത്താൽ ബ്രാഹ്മണീയാധികാരത്തിൽ ഗർവുള്ളവനായി തീരുകയും പരീക്ഷിത് മഹാരാജാവിനെ കാക്കകളോടും വീട്ടുകാവൽക്കാരായ ശ്വാനന്മാരോടും തെറ്റായി താരതമ്യപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ എന്താ പറയാ, പരീക്ഷിത് മഹാരാജാവിനെ ഗർവുള്ളവനായിരുന്ന ശൃംഗി പരീക്ഷിത് മഹാരാജാവിനെ കാക്കകളോടും അതുപോലെ തന്നെ വീട്ടുകാവൽക്കാരായ ശ്വാനന്മാരോടും തെറ്റായി താരതമ്യപ്പെടുത്താണ് ഇവിടെ ആര് ചെയ്യുന്നത്? ശൃംഗി ചെയ്തത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും പ്രതിരോധത്തിനുമായി സദാ രാജ്യ അതിർത്തികളിൽ തന്നെ ശ്രദ്ധയുറപ്പിച്ച് ജാഗരൂകനായി രാജ്യം ഭരിക്കുന്ന രാജാവ് എന്ന അർത്ഥത്തിൽ രാജാവ് നിശ്ചയമായും രാജ്യത്തിന്റെ കാവൽക്കാരൻ തന്നെയാണ്. ഇപ്പൊ നമുക്കറിയാം പരീക്ഷിത് മഹാരാജാവ് ആ രാജ്യം അത്രയും സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും പ്രതിരോധത്തിനുമായിട്ട് സദാ രാജ്യത്തിന്റെ അതിർത്തികളിൽ ഉറപ്പിച്ച് ജാഗരൂകനായിട്ട് രാജ്യം ഭരിക്കുന്ന രാജാവായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമുക്ക് എന്ത് പറയാം? ആ രാജ്യത്തിന്റെ കാവൽക്കാരനാണെന്ന് പറയാം. എന്നാൽ അദ്ദേഹത്തെ കാവൽ പട്ടി എന്ന് വിശേഷിപ്പിക്കുന്നത് തികച്ചും സംസ്കാര ശൂന്യതയുടെ അടയാളമാകുന്നു. പക്ഷെ കാവൽക്കാരനാണെങ്കിലും കാവൽ പട്ടി എന്ന് വിശേഷിപ്പിച്ചത് സംസ്കാര ശൂന്യതയായിട്ട് നമുക്ക് പറയാം. അപ്രകാരം സംസ്കാരത്തിന്റെ അഭാവമുള്ള ജന്മാവകാശത്തിന് അവർ പ്രാമുഖ്യം നൽകിയപ്പോൾ ബ്രാഹ്മണീയ അധികാരങ്ങളുടെ അധപതനം ആരംഭിച്ചു. ഇവിടെ സംസ്കാരത്തിന്റെ അഭാവമുള്ള ജന്മ അവകാശത്തിന്, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ അവകാശത്തിന് പ്രാമുഖ്യം നൽകിയപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? ബ്രാഹ്മണീയ അധികാരങ്ങളുടെ അധപതനം ആരംഭിച്ചു. ബ്രാഹ്മണ കുലത്തിന്റെ അധപതനം കലിയുഗത്തിൽ ആരംഭിച്ചു. സാമൂഹ്യ വിന്യാസത്തിന്റെ ശിരസ് ബ്രാഹ്മണരാകയാൽ മറ്റെല്ലാ വർണ്ണാശ്രമ വ്യവസ്ഥകളിലും അധപതിക്കാൻ തുടങ്ങി. അപ്പോ സാമൂഹ്യ വിന്യാസത്തിന്റെ ശിരസ് തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ബ്രാഹ്മണനിൽ നിന്നാണ്. ബ്രാഹ്മണനായതുകൊണ്ട് തന്നെ ബ്രാഹ്മണൻ അധപതിച്ചു. അതോടൊപ്പം തന്നെ മറ്റെല്ലാ വർണ്ണാശ്രമ വ്യവസ്ഥകളിലും അധപതിക്കാനായിട്ട് തുടങ്ങി. നാം കണ്ടെത്തിയതുപോലെ അവിധം ശൃംഗിയുടെ പിതാവ് കാരണം ബ്രാഹ്മണീയ അധപതനത്തിന്റെ ഈ ആരംഭം അത്യന്തം പരിതാപകരമായി തീർന്നു. അപ്പൊ അങ്ങനെ ശൃംഗിയുടെ പിതാവ് കാരണം കൊണ്ട് ബ്രാഹ്മണീയ അധപതനത്തിന്റെ ആരംഭം അത്യന്തം പരിതാപകരമായിട്ട് തീർന്നു. ശ്ലോകം 34. ബ്രഹ്മണേ ക്ഷത്രബന്ധുർഹി ഗൃഹാപാലോ നിരൂപിതഃ സാ കഥം തദ്ഗ്രഹേ സഭാണ്ഡം ഭോക്തുമർഹതി. ബ്രാഹ്മണേ ക്ഷത്രബന്ധുർഹി ഗൃഹാപാലോ നിരൂപിതഃ സാ കഥം തദ്ഗൃഹേ സഭാണ്ഡം ഭോക്തുമർഹതി. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഗൃഹേ ഗൃഹപാലോ നിരൂപിതഃ ബ്രാഹ്മണീയ വ്യവസ്ഥയാൽ ക്ഷത്രബന്ധു ക്ഷത്രിയരുടെ പുത്രന്മാർ ഹി നിശ്ചയമായും ഗൃഹപാല കാവൽനായ നിരൂപിത നിയോഗിച്ചു. സ അദ്ദേഹം കഥം ഏതിന്റെ അടിസ്ഥാനത്തിൽ തത് ഗൃഹേ അദ്ദേഹത്തിന്റെ അതായത് യജമാനന്റെ ഗൃഹത്തിൽ ദ്വാസ്ത വീട്ടുപടിക്കൽ കാവൽ നിർത്തി. സഭാണ്ഡം അതേ പാത്രത്തിൽ ഭോക്തും ഭക്ഷിക്കാനായി അർഹിക്കുന്ന. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. രാജകുലത്തിലെ വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. രാജകുലത്തിലെ ഹരേ കൃഷ്ണ. രാജകുലത്തിലെ അനന്തരഗാമികളൊക്കെ നിശ്ചയമായും ഗൃഹപരിപാലനത്തിന് നിയോഗിക്കപ്പെട്ട കാവൽ നായ്ക്കളാണ്. ആകയാൽ അവർ വാതിൽക്കൽ തന്നെ നിലകൊള്ളണം. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഭവനത്തിൽ പ്രവേശിക്കാനും ഉടമസ്ഥരോടൊത്ത് ഭക്ഷണം കഴിക്കണമെന്ന് അവകാശപ്പെടാനും കഴിയുന്നത്? അപ്പൊ രാജകുലത്തിലെ അനന്തരഗാമികളൊക്കെ തന്നെ നിശ്ചയമായിട്ടും ഗൃഹപരിപാലനത്തിന് നിയോഗിക്കപ്പെട്ട കാവൽ നായ്ക്കളാണ്. അപ്പൊ അവര് വാതിൽക്കൽ തന്നെയാണ് നിലകൊള്ളേണ്ടത്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഭവനത്തിൽ പ്രവേശിക്കാനും ഉടമസ്ഥരോടൊത്ത് ഭക്ഷണം കഴിക്കാനും അവകാശപ്പെടാനായിട്ട് കഴിയുന്നത്? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. രാജാവ് പിതാവായ മുനിയോട് ജലം ആവശ്യപ്പെട്ടിരിക്കുമെന്നും എന്നാൽ പിതാവ് പ്രതികരിച്ചില്ലെന്നും ബ്രാഹ്മണകുമാരന് ശരിക്കും അറിയാമായിരുന്നു. സ്വപിതാവിന്റെ ആദിത്യ വിമുഖത മറച്ചു വെച്ചുകൊണ്ട് സംസ്കാരശൂന്യനും അവിവേകിയും വിനീതനുമായ ഒരു ബ്രാഹ്മണകുമാരന് അനുയോജ്യമായ രീതിയിൽ സംഭവങ്ങൾ വിശദമാക്കി. രാജാവിനെ ഉചിതമായ രീതിയിൽ സ്വീകരിക്കാത്തതിൽ ആ ബ്രാഹ്മണ ബാലന് ഒട്ടും ദുഃഖം തോന്നിയില്ല. പ്രത്യുത അവൻ തെറ്റായ ആ പ്രവൃത്തിയെ കലിയുഗത്തിലെ ബ്രാഹ്മണരുടെ വിശേഷ വിധിയാണെന്ന് സ്വയം ന്യായീകരിച്ചു. അവൻ രാജാവിനെ ഒരു കാവൽനായയോട് ഉപമിക്കുകയും അദ്ദേഹം ബ്രാഹ്മണ ഭവനത്തിൽ പ്രവേശിച്ച് ബ്രാഹ്മണന്റെ അതേ പാത്രത്തിൽ ജലം ആവശ്യപ്പെട്ടത് തെറ്റാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. നായ നിശ്ചയമായും യജമാനനാൽ പരിപോഷിക്കപ്പെടുന്നു. എന്നാൽ യജമാനന്റെ അതേ പാത്രത്തിൽ ഭക്ഷണവും ജലവും ശുനകന് അവകാശപ്പെടാമെന്ന് അത് അർത്ഥമാക്കുന്നില്ല. അപ്പോൾ പറയുന്നത്, രാജാവ് പിതാവായിട്ടുള്ള മുനിയോട് ജലം ആവശ്യപ്പെട്ടിരിക്കുമെന്നും പിതാവ് അതിന് പ്രതികരിച്ചില്ലെന്നും ബ്രാഹ്മണകുമാരന് ശരിക്കും അറിയാമായിരുന്നു. പക്ഷെ പിതാവിന്റെ ആദിത്യ വിമുഖത മറച്ചു വെച്ചുകൊണ്ട് അസംസ്കാരശൂന്യനും അവിവേകിയും അവിനീതനുമായ ഒരു ബ്രാഹ്മണകുമാരനെ അനുയോജ്യമായ രീതിയിൽ സംഭവം വിശദമാക്കാണ് ചെയ്യുന്നത്. അപ്പോ അവരുടെ തെറ്റ് മറച്ചു വെച്ചുകൊണ്ട് അവർക്ക് അനുയോജ്യമായ രീതിയിലാണ് അവര് ആ സംഭവത്തെ വിശദമാക്കുന്നത്. രാജാവിനെ ഉചിതമായ രീതിയിൽ സ്വീകരിക്കാത്തതിൽ ആ ബ്രാഹ്മണകുമാരന് ഒട്ടും തന്നെ ദുഃഖം തോന്നിയില്ല. മാത്രമല്ല അവന്റെ അത്തരത്തിലുള്ള പ്രവൃത്തി കലിയുഗത്തിലെ ബ്രാഹ്മണരുടെ വിശേഷ വിധിയാണെന്നാണ് സ്വയം ന്യായീകരിച്ചതും. അവൻ രാജാവിനെ ഒരു കാവൽനായോട് ഉപമിച്ചുകൊണ്ട് അപ്പോ അദ്ദേഹം ബ്രാഹ്മണ ഭവനത്തിൽ പ്രവേശിച്ച് ബ്രാഹ്മണന്റെ അതേ പാത്രത്തിൽ തന്നെ ജലം ആവശ്യപ്പെട്ടത് തെറ്റാണെന്നാണ് ആരഭിപ്രായപ്പെടുന്നത്? ശൃംഗി അഭിപ്രായപ്പെട്ടത്. നായ നിശ്ചയമായിട്ടും യജമാനനാൽ പരിപോഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ യജമാനന്റെ അതേ പാത്രത്തിൽ തന്നെ ഭക്ഷണവും ജലവും ശൂനകൻ ഒരിക്കലും ആവശ്യപ്പെടണമെന്ന് അതിനെ അർത്ഥമാക്കുന്നില്ല. ഈ മിഥ്യാപ്രതാപമാണ് ശ്രേഷ്ഠരായ ബ്രാഹ്മണ കുലത്തിന്റെ അധപതനത്തിന് കാരണം. അപ്പൊ ഇത്തരത്തില് ചിന്തിച്ചതാണ് ആരുടെ അധപതനത്തിന് കാരണം? ഈ ബ്രാഹ്മണ കുലത്തിന്റെ അധപതനത്തിന് കാരണം. ഈ ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ അധപതനം അവിവേകിയായ ബ്രാഹ്മണകുമാരിൽ നിന്നും തുടക്കം കുറിച്ചു. യജമാനനാൽ പരിപോഷിപ്പിക്കപ്പെടുന്നുവെങ്കിൽ തന്നെയും നായയെ ഒരിക്കലും ഭവനത്തിനകത്തോ മുറിക്കകത്തോ കയറാൻ അനുവദിക്കുകയില്ല. അതുപോലെ ശൃംഗിയുടെ അഭിപ്രായത്തിൽ രാജാവിന് ശമീക ഋഷിയുടെ ആശ്രമത്തിൽ പ്രവേശിക്കാനുള്ള അവകാശമില്ല. ബാലന്റെ അഭിപ്രായത്തിൽ സ്വപിതാവല്ല രാജാവാണ് തെറ്റുകാരൻ. അപ്രകാരം അവൻ മൗനമായി ധ്യാനിച്ചു കൊണ്ടിരുന്ന സ്വപിതാവിനെ ന്യായീകരിച്ചു. അപ്പോൾ ശൃംഗിയുടെ അഭിപ്രായത്തിൽ ആരാണ് തെറ്റ് ചെയ്തത്? രാജാവാണ് തെറ്റ് ചെയ്തത്. കാരണം
ആ രാജാവിന് ഒരിക്കലും എന്തിനുള്ള യോഗ്യതയില്ല, ശമീക ഋഷിയുടെ ആശ്രമത്തിൽ പ്രവേശിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോ ഈ ബാലന്റെ അഭിപ്രായത്തില് തെറ്റുകാരൻ ആരാണ്? രാജാവാണ്. ശ്ലോകം 35. കൃഷ്ണേ ഗതേ ഭഗവതി ശാസ്താരുത്പാദഗാമിനാം തത്ഭിന്ന സേതുനത്യാഹം ശാസ്മി പശ്യത മേ ഫലം. കൃഷ്ണേ ഗതേ ഭഗവതി ശാസ്തരുത്പാദഗാമിനാം തത്ഭിന്ന സേതുനത്യാഹം ശാസ്മി പശ്യത മേ ഫലം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതി ഭഗവതി ശാസ്ത്രരുത്പദഗാമിനാം ഗതേ ഭഗവതി ശ്രീകൃഷ്ണ ഭഗവാൻ ഗദേ ഈ ലോകത്തിൽ നിന്നും യാത്രയായതിനു ശേഷം ഭഗവതി പരമദിവ്യോത്തമ പുരുഷൻ, ശാസ്തരി പരമ ഭരണാധികാരി, ഉത്പദഗാമിന ലംഘിക്കുന്നവരെ, തത്ഭിന്ന വേർപ്പെടുത്തി, സേതു സംരക്ഷകൻ, അദ്യ ഇന്ന്, അഹം ഞാൻ സ്വയം, ശാസ്മി ശിക്ഷിക്കും, പശ്യത കണ്ടാലും, മേ എന്റെ, ബലം ശക്തി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനും ഏവരുടെയും പരമാധികാരിയുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിനു ശേഷം ഇത്തരത്തിലുള്ള ഉദയങ്ങൾ സമൃദ്ധമായി കൊണ്ടിരുന്നു. നമ്മുടെ സംരക്ഷകനായ ശ്രീകൃഷ്ണ ഭഗവാൻ വിടവാങ്ങിയതിനാൽ ഞാൻ സ്വയം ഈ കാര്യം ഏറ്റെടുത്ത് അവരെ ശിക്ഷിക്കും. എന്റെ ശക്തികൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിച്ചാലും. ഇപ്പോൾ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനും ഏവരുടെയും പരമാധികാരിയുമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം ഇത്തരത്തിലുള്ള ഉദയങ്ങൾ സമൃദ്ധമായിക്കൊണ്ടിരുന്നു, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. നമ്മുടെ സംരക്ഷകനായ ശ്രീകൃഷ്ണ ഭഗവാൻ വിടവാങ്ങിയത് കൊണ്ട് ഞാൻ സ്വയം ഈ കാര്യം ഏറ്റെടുത്ത് അവരെ ശിക്ഷിക്കും. എന്റെ ശക്തിക്ക് നിങ്ങൾ സാക്ഷ്യം വഹിച്ചാലും എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അനുഭവജ്ഞാനമില്ലാത്ത ബ്രാഹ്മണകുമാരൻ എളുതായ ബ്രാഹ്മണ തേജസ്സിൽ അഹങ്കരിച്ച് കലിയുടെ മായിക പ്രഭാവത്താൽ സ്വാധീനിക്കപ്പെട്ടു. അപ്പോ ഇവിടെ ബ്രാഹ്മണകുമാരൻ ആ കലിയുടെ സ്വാധീനം കൊണ്ട് പറയുകയാണ് ഇതൊക്കെ. ഇതിൽ മുമ്പ് പ്രസ്താവിച്ചതുപോലെ മഹാരാജാവ് പരീക്ഷിത്ത് കലിക്ക് 4 ഇടങ്ങളിൽ വസിക്കാനുള്ള അനുമതി നൽകിയിരുന്നു. എന്നാൽ പരീക്ഷിത്ത് മഹാരാജാവിന്റെ സമർത്ഥമായ സദ്ഭരണത്തിന് കീഴിൽ അത്തരം സ്ഥലങ്ങൾ കണ്ടെത്തുവാൻ കലിക്ക് കഴിഞ്ഞില്ല. അപ്പൊ നമുക്കറിയാം, കലിക്ക് 4 സ്ഥലങ്ങളാണ് പരീക്ഷിത്ത് മഹാരാജാവ് അനുവദിച്ച് നൽകിയത്. പക്ഷെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ സദ്ഭരണം കൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ ആർക്ക് സാധിച്ചില്ല? കലിക്ക് സാധിച്ചിരുന്നില്ല. ആകയാൽ കലിസത്വം തന്റെ ആധിപത്യം സ്ഥാപിക്കാൻ ഒരു സാഹചര്യം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഭഗവതേച്ഛയാൽ അനുഭവജ്ഞാനമില്ലാത്ത അവിവേകിയായ ബ്രാഹ്മണ കുമാരന്റെ അഹങ്കാര ഗർവിനാൽ അദ്ദേഹം തനിക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു ചെറിയ സുഷിരം കണ്ടെത്തി. അപ്പോൾ കലി എന്തന്വേഷിച്ച് നടക്കുകയായിരുന്നു? തനിക്ക് ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു സാഹചര്യം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് അനുഭവജ്ഞാനമില്ലാത്ത ആ വിവേകിയായ ഒരു ബ്രാഹ്മണകുമാരന്റെ അഹങ്കാരം കൊണ്ട് കലിക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു സുഷിരം കണ്ടെത്തി. ബാലൻ തന്റെ ശക്തി അധികാര നശീകരണത്തിനായി വെളിവാക്കാൻ ആഗ്രഹിച്ചു. മാത്രമല്ല പരീക്ഷത്തിനെ പോലൊരു മഹാനായ രാജാവിനെ ശിക്ഷിക്കാനുള്ള സാഹസവും കാട്ടി. അപ്പോൾ ആ ബ്രാഹ്മണകുമാരൻ എന്താണ് ചെയ്തത്? തന്റെ ശക്തി അധികാരം നശീകരണത്തിനായി വെളിവാക്കാൻ ആഗ്രഹിച്ചു. മാത്രമല്ല പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ ഉള്ള ഒരു ശ്രേഷ്ഠനായിട്ടുള്ള രാജാവിനെ ശിക്ഷിക്കാനും ആര് ചിന്തിക്കാണ്? ഇവിടെ സാഹസം കാട്ടാണ്. ശൃംഗി സാഹസം കാട്ടി. അവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിടവാങ്ങലിന് ശേഷം തന്റെ സ്ഥാനം ഏറ്റെടുക്കാനായിട്ട് ആഗ്രഹിച്ചു. ഇവിടെ ശൃംഗി ശ്രീകൃഷ്ണ ഭഗവാന്റെ വിടവാങ്ങലിന് ശേഷം അദ്ദേഹത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ ആഗ്രഹിച്ചു. കലിയുഗത്തിന്റെ സ്വാധീന പ്രഭാവത്താൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്ഥാനം പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്ന അക്രമികളുടെ പ്രാഥമിക സൂചനകളാണ് ഇതൊക്കെ. അപ്പൊ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം ഇല്ലാതായപ്പോ ആ സാന്നിധ്യത്തില് ബ്രാഹ്മണകുമാരൻ എന്താണ് ആഗ്രഹിച്ചത്? ആ ഭഗവാന്റെ സ്ഥാനം പ്രാപ്തമാക്കാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്.
അക്രമികളുടെ പ്രാഥമിക സൂചനകളാണ് ഇതെല്ലാം. നാമമാത്രമായ ശക്തിയുള്ള ഒരു അക്രമി ഭഗവാന്റെ അവതാരമായി തീരാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നാമമാത്രമായിട്ടുള്ള ശക്തിയുള്ള ഒരു അക്രമി ഭഗവാന്റെ അവതാരമായി തീരാനായിട്ടാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഭൂമുഖത്തു നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അപ്രത്യക്ഷനായതിനു ശേഷം ഇവിടെ നിരവധി മിഥ്യാ ഭഗവത് അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല അവർ സാമാന്യ ജനങ്ങളുടെ ആത്മീയ വികാരങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് മിഥ്യാ പ്രതാപത്തെ നിലനിർത്താൻ നിരപരാധികളും നിഷ്കളങ്കരുമായ പൊതുജനങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു. കലിസത്വത്തിന് ഈ ബ്രാഹ്മണ പുത്രനായ ശൃംഗി മുഖേനെ ആധിപത്യത്തിന് അഥവാ മേധാവിത്വത്തിന് അവസരം ലഭിച്ചു. അപ്പോ കലി എന്ത് നോക്കി നടക്കായിരുന്നു? നുഴഞ്ഞു കയറാൻ ഒരു സുഷിരം നോക്കിയിരിക്കുകയായിരുന്നു. അപ്പൊ കലിക്ക് ഈ ബ്രാഹ്മണകുമാരൻ കാരണം കൊണ്ട് എന്ത് കിട്ടി? അതിനുള്ളൊരു അവസരം കിട്ടി. അപ്പൊ ഒരു ശൃംഗി മുഖേന ആധിപത്യത്തിന് ഒരു അവസരം ആർക്ക് ലഭിച്ചു? കലിസത്വത്തിന് ലഭിച്ചു. ശ്ലോകം 36. ഇത്യുക്ത രോഷതാം രോഷ ഹരേ കൃഷ്ണ. ഇത്യുക്ത രോഷതാം രോഷ വയസാൻ ഋഷി ബാലകഃ കൗശിക്യാപ ഉപസ്പൃശ്യ വാഗ്വജ്രം വിസസർജഃ. ഇത്യുക്താരോഷതം രാക്ഷോ വയസ്യാൻ ഋഷി ബാലകഃ കൗശികാപ്യ ഉപസ്പൃശ്യ വാഗ്വജ്രം വിസസർജഃ. വാസുദേവായ ത്വരോഷതാം രാക്ഷോ ഇതി ഉക്ത ഇപ്രകാരം പറഞ്ഞ് രോഷ താമ്ര അക്ഷ കോപത്താൽ ചുവന്ന നേത്രങ്ങളോടെ വയസ്യാൻ സഹകളിക്കാരോട് ഋഷി ബാലക ഋഷിപുത്രൻ കൗശിക നദി ആപ ജലം ഉപസ്പൃശ്യ സ്പർശിച്ച് വാക്കുകൾ വജ്രം അശനിപാദം വിസസർജ പുറപ്പെടുവിച്ചു. ഭാവിയിൽ വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. വിവർത്തനം. കോപത്താൽ രക്തവർണിതമായ നേത്രങ്ങളോടെ കൗശിക നദിയിലെ ജലത്തെ സ്പർശിച്ചുകൊണ്ട് തന്റെ കളിക്കൂട്ടുകാരെ സാക്ഷിയാക്കി ആ ഋഷിപുത്രൻ ഇപ്രകാരം ശപിച്ചു. അപ്പൊ കോപം കൊണ്ട് രക്തവർണിതമായിട്ടുള്ള നേത്രങ്ങളോടെ കൗശിക നദിയിലെ ജലത്തെ സ്പർശിച്ചുകൊണ്ട് തന്റെ കളിക്കൂട്ടുകാരെ സാക്ഷിയാക്കിക്കൊണ്ട് ഋഷിപുത്രൻ ഇപ്രകാരം രാജാവിനെ ശപിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരീക്ഷിത് മഹാരാജാവ് ശപിക്കപ്പെടാനുണ്ടായ സാഹചര്യം വെറും ബാലിശമാണെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? പരീക്ഷിത് മഹാരാജാവ് ശപിക്കപ്പെടാനുണ്ടായ സാഹചര്യം വെറും ബാലിശമാണെന്ന് മനസ്സിലാക്കാം. നിഷ്കളങ്കരും വിവേകമില്ലാത്തവരുമായ തന്റെ കളിക്കൂട്ടുകാർക്ക് മധ്യേ ശൃംഗി തന്റെ ധാർഷ്ട്യം അഥവാ ബ്രാഹ്മണീയ ശക്തി പ്രദർശിപ്പിക്കുകയായിരുന്നു. എല്ലാ മാനവ സമൂഹത്തിനും ഹാനി വരുത്തുന്ന അത്തരം മഹാപാപത്തിൽ വിവേകമുള്ള ഏതൊരു വ്യക്തിയും അവനെ പിന്തിരിപ്പിക്കുമായിരുന്നു. പരീക്ഷത്തിനും പോലൊരു മഹാനായ രാജാവിനെ വധിക്കുന്നത് സ്വായത്തമാക്കിയ ബ്രാഹ്മണീയ ശക്തിയുടെ പ്രദർശനം മാത്രമാകുന്നു. അവിവേകിയും വിനീതനുമായ ഋഷിപുത്രൻ ആ മഹാപരാധം പ്രവർത്തിച്ചു. അപ്പോൾ വിവേകമില്ലാത്തവരായിട്ടുള്ള തന്റെ കളിക്കൂട്ടുകാർക്ക് മധ്യേ ശൃംഗി തന്റെ ധാർഷ്ട്യം അഥവാ ബ്രാഹ്മണീയ ശക്തി പ്രദർശിപ്പിക്കുകയാണ് അവിടെ ചെയ്തത്. തന്റെ ശക്തി പ്രദർശിപ്പിക്കുകയാണ് ആര് ചെയ്തത്? ശൃംഗി ചെയ്തത്. എല്ലാ മാനവ സമൂഹത്തിനും ഹാനി വരുത്തുന്ന അത്തരം മഹാപാപത്തിൽ വിവേകമുള്ള ഏതൊരു വ്യക്തിയും അവനെ പിന്തിരിപ്പിക്കുമായിരുന്നു. പക്ഷെ പരീക്ഷിത് മഹാരാജാവിനെ പോലൊരു മഹാനായ രാജാവിനെ വധിക്കുന്നത് സ്വായത്തമാക്കിയ ബ്രാഹ്മണീയ ശക്തിയുടെ പ്രദർശനം മാത്രമാണ്. അപ്പൊ അവിടെ എന്താ നടക്കുന്നത്? ബ്രാഹ്മണീയ ശക്തിയുടെ ഒരു പ്രദർശനം മാത്രമാണ് അവിടെ നടന്നത്. അങ്ങനെ അവിവേകിയും അവിനീതനുമായ ഋഷിപുത്രൻ ആ മഹാ അപരാധം പ്രവർത്തിച്ചു, രാജാവിനെ ശപിച്ചു. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 37. ഇതി ലംഘിതമര്യാദം തക്ഷക സപ്തമേഹനി ദംശ്യതി സ്മ കുലാങ്കാരം ചോദിതോ മേ തദ്ദ്രുഹം. ഇതി ലംഘിതമര്യാദം തക്ഷക സപ്തമേഹനി ദംശ്യതി സ്മ കുലാങ്കാരം ചോദിതോ മേ തദ്ദ്രുഹം. ചൊല്ലിക്കോളൂ.
നമോ ഭഗവതേ വാസുദേവായ ലംഘിത മര്യാദം തക്ഷകാസമന്യേ അഗ്നി ഉച്ചതേ സ്മ കുലാങ്കാരം ചോദിതോ മേ തദ് ലംഘിത മര്യാദം ചോദിതോ മേ തദ്. ഹരേ കൃഷ്ണ. ഇത് ഇപ്രകാരം ലംഘിച്ചുകൊണ്ട് മര്യാദം സഭ്യത തക്ഷകൻ എന്ന സർപ്പം സപ്തമേ ഏഴാം അഹനി ദിവസം ദംശിക്കും സ്മ നിശ്ചയമായും കുലാങ്കാരം കുലത്തിലെ നീചൻ ചോദിത ചെയ്യുകയാൽ മേ എന്റെ തദ്ദ്രുഹം പിതാവിനോട് ശത്രുതാ മനോഭാവം വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഋഷിപുത്രനായ ബ്രാഹ്മണകുമാരൻ രാജാവിനെ ഇപ്രകാരം ശപിച്ചു. അപ്പൊ ഋഷിപുത്രനായിട്ടുള്ള ആ ബ്രാഹ്മണകുമാരൻ രാജാവിനെ ശപിച്ചു. ഉപചാര മര്യാദകൾ തച്ചുടച്ച് എന്റെ താതനെ അപമാനിച്ചതിനാൽ ഇന്നേക്ക് 7-ാം നാൾ ആ കുലത്തിലെ അത്യന്ത നീചനായ പരീക്ഷിത്ത് മഹാരാജാവിനെ തക്ഷകൻ ദംശിക്കും. അപ്പോൾ എന്താണ് ശപിക്കുന്നത്? ഉപചാര മര്യാദകൾ തച്ചുടച്ച് എന്റെ താതനെ അപമാനിച്ചത് കൊണ്ട് ഇന്നേക്ക് 7-ാം ദിവസം ആ കുലത്തിലെ അത്യന്തം നീചനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിനെ തക്ഷകൻ ദംശിക്കുമെന്ന് ശാപം കൊടുത്തു. ഭാവാർത്ഥം ശില പ്രഭുപാദിക്ക് ജയ്. ബ്രാഹ്മണീയ അധികാരത്തിന്റെ അഥവാ ശക്തിയുടെ ദുർവിനിയോഗം ഇപ്രകാരം ആരംഭിച്ചു. അപ്പൊ ഇതേ വിധത്തില് എന്താരംഭിച്ചു? ബ്രാഹ്മണീയ കുലത്തിന്റെ അധികാരത്തിന്റെ ആ ശക്തിയുടെ ദുർവിനിയോഗം ആരംഭിച്ചു. ക്രമേണ കലിയുഗത്തിൽ ബ്രാഹ്മണീയ ശക്തിശൂന്യരും ബ്രാഹ്മണീയ സംസ്കാര ശൂന്യരുമായി തീർന്നു. അപ്പൊ അങ്ങനെ കലിയുഗത്തില് ബ്രാഹ്മണർ എങ്ങനെയായിട്ട് ശക്തിശൂന്യരും സംസ്കാര ശൂന്യരുമായി തീർന്നു. കുലാങ്കരൻ അഥവാ കുലത്തിലെ ഏറ്റവും നീചൻ അഥവാ കുലദ്രോഹി പരീക്ഷിത്ത് മഹാരാജാവാണെന്ന് ആ ബ്രാഹ്മണൻ കരുതി. അപ്പൊ ആ ബ്രാഹ്മണൻ എന്താ കരുതിയത്? കുലത്തിലെ ഏറ്റവും നീചനായ വ്യക്തിയാണ് ആര്? മഹാരാജാവ് പരീക്ഷിത്ത് എന്നാണ് ആ ബ്രാഹ്മണൻ കരുതിയത്. എന്നാൽ യഥാർത്ഥത്തിൽ സ്വയം ആ ബ്രാഹ്മണ കുമാരനായിരുന്നു കുലദ്രോഹി. യഥാർത്ഥത്തിൽ എന്താണ് കുലദ്രോഹി? ആരാണ്? ആ ബ്രാഹ്മണ കുമാരനാണ് യഥാർത്ഥത്തിൽ കുലദ്രോഹി എന്ന് പറയാം. കാരണം അവൻ കാരണമാണ്, അവന്റെ വിവേകമില്ലാത്ത പ്രവൃത്തിയാലാണ് ബ്രാഹ്മണർ വിഷപ്പല്ല് വേർപ്പെടുത്തപ്പെട്ട സർപ്പങ്ങളെ പോലെ ശക്തിശൂന്യരായി തീർന്നത്. അപ്പോ ഈ ബ്രാഹ്മണ കുമാരൻ കാരണം കൊണ്ടാണ് എന്ത് സംഭവിച്ചത്? ഈ ബ്രാഹ്മണർക്ക് വിഷപ്പല്ല് വേർപ്പെടുത്തപ്പെട്ട സർപ്പങ്ങളെ പോലെ ശക്തിശൂന്യമായി തീർന്നത്. വിഷപ്പല്ല് ഉള്ളിടത്തോളം കാലം പാമ്പ് ഏവരിലും ഭീതി ജനിപ്പിക്കുന്നവയാണ്. അല്ലാത്ത പക്ഷം അതിനെ കുട്ടികൾ മാത്രം ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അതിനെ കുട്ടികളാണ് ഭയപ്പെടുന്നത്. കലിസ്വത്വം ആദ്യം ബ്രാഹ്മണകുമാരനെ പരാജയപ്പെടുത്തി, പിന്നെ ക്രമേണ മറ്റു കുലങ്ങളുടെയും മേൽ തന്റെ ആധിപത്യം ചെലുത്തുന്നു. അപ്പൊ ആദ്യം കലിസ്വത്വം എന്ത് ചെയ്തു? ഒരു സ്ഥലം നോക്കി നടക്കായിരുന്നു. ആദ്യം ബ്രാഹ്മണകുമാരനെ എന്ത് ചെയ്തു? പരാജയപ്പെടുത്തി. പിന്നെ മറ്റു കുലങ്ങളുടെ മേലും തന്റെ ആധിപത്യം ചെലുത്തി. അപ്രകാരം ഈ യുഗത്തിലെ സമഗ്ര ശാസ്ത്രീയമായ വർണ്ണവ്യവസ്ഥകളിലും ദുഷിച്ച ഒരു ജാതി സമ്പ്രദായം അവലംബിച്ചിരിക്കുന്നു. മാത്രമല്ല ഇപ്പോൾ അതും കലിയുഗത്തിന്റെ മായിക പ്രഭാവത്താൽ അതുപോലെ സ്വാധീനിക്കപ്പെട്ട മറ്റൊരു വിഭാഗം ജനങ്ങളാൽ ഉന്മൂലനം ചെയ്യപ്പെടുന്നു. ഈ ദുഷിക്കലിന് മൂലകാരണം എന്തെന്ന് ഒരുവൻ തിരിച്ചറിയണം. മാത്രമല്ല അതിന്റെ ശാസ്ത്രീയമായ മൂല്യം എന്തെന്ന് മനസ്സിലാക്കാതെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതിയെ നിരാകരിക്കാൻ പരിശ്രമിക്കരുത്. അപ്പോൾ ഈ കലിസത്വം എന്ത് ചെയ്തു? ആദ്യം ബ്രാഹ്മണകുമാരനെ പരാജയപ്പെടുത്തി, അതിനുശേഷം മറ്റു കുലങ്ങളിലേക്കും തന്റെ ആധിപത്യം വളർത്തി. അങ്ങനെ എന്ത് സംഭവിച്ചു? ഈ കലിയുഗത്തില് എല്ലാ തരത്തിലും സമഗ്ര ശാസ്ത്രീയമായ ഭരണവ്യവസ്ഥകളിലെല്ലാം ദുഷിച്ച ജാതി സമ്പ്രദായം അവലംബിച്ചു തുടങ്ങി. മാത്രമല്ല കലിയുഗത്തിന്റെ മായിക പ്രഭാവം കൊണ്ട് സ്വാധീനിക്കപ്പെട്ട മറ്റൊരു വിഭാഗം ജനങ്ങളാൽ ഉന്മൂലനം ചെയ്യപ്പെട്ടു. പിന്നെ ഈ ദുഷിക്കലിന് മൂലകാരണം എന്തെന്ന് ഒരുവന് മനസ്സിലാക്കണം. അതിന്റെ ശാസ്ത്രീയമായ മൂല്യം എന്തെന്ന് മനസ്സിലാക്കാതെ ഈ വർണ്ണാശ്രമ വ്യവസ്ഥിതിയെ നിരാകരിക്കാനായിട്ട് ഒരാളും പരിശ്രമിക്കാനായിട്ട് പാടില്ല. ശ്ലോകം 38. ഹരേ കൃഷ്ണ. ശ്ലോകം 38. തതോ ഭേത്യാശ്രമം ബാലോ ഗലേ സർപ്പകളേവരം പിതരം വീക്ഷ്യ ദുഃഖാർത്ഥോ മുക്തകണ്ഠോരുരോധഃ തതോ ഭേത്യാ
ശ്രമം ബാലോ ഗലേ സർപ്പകളേവരം വിതരം വീക്ഷ്യ ദുഃഖാർത്ഥോ മുക്ത കണ്ഠോരുരാധഃ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ആശ്രമം ബാലോ ഗലേ സർപ്പകളേവരം ഹരേ കൃഷ്ണ. തഥാ പിന്നെ അഭേദ്യ അകത്ത് പ്രവേശിച്ച ശേഷം ആശ്രമം ബാലൻ ഗലേ സർപ്പത്തെ തോളിൽ കളേവരം ശരീരം പിതാവിന്റെ വീക്ഷ്യ കണ്ട് ദുഃഖാർത്തനായി മുക്തകണ്ഠ ഉറക്കെ രുരോധ വിലപിച്ചു. ഭാവിയിൽ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അനന്തരം ആശ്രമത്തിൽ മടങ്ങി വന്ന ഋഷിപുത്രനായ ബ്രാഹ്മണകുമാരൻ തന്റെ താതന്റെ ചുമലിൽ പാമ്പിനെ കണ്ട് ദുഃഖാർത്തനായി അത്യുച്ചത്തിൽ നിലവിളിച്ചു. അങ്ങനെ ആശ്രമത്തിലേക്ക് തിരിച്ചു വന്ന് ഋഷിപുത്രനായിട്ടുള്ള ആ ബ്രാഹ്മണകുമാരൻ തന്റെ പിതാവിന്റെ ചുമലിൽ ആ പാമ്പിനെ കണ്ട് ദുഃഖത്തോടെ അത്യുച്ചത്തില് നിലവിളിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാപരാധം പ്രവർത്തിച്ചതിനാൽ ബ്രാഹ്മണകുമാരന് മനസമാധാനം ലഭിച്ചില്ല. ആകയാൽ മനസ്സിലെ ദുഃഖഭാരം വിലപിച്ചു തീർക്കാൻ അവൻ ആഗ്രഹിച്ചു. അപ്പോ മഹാ അപരാധം പ്രവർത്തിച്ചു എന്ന് ആർക്കും തോന്നി? മനസ്സില് ബ്രാഹ്മണകുമാരന് തോന്നി. അതുകൊണ്ട് തന്നെ മനസ്സിന് എന്താണ് പറയാ, മനസമാധാനം ലഭിച്ചില്ല. അപ്പൊ അതുകൊണ്ട് അത്യുച്ചത്തില് തന്റെ ദുഃഖഭാരം വിലപിച്ചു തീർക്കാനായിട്ട് ആരാഗ്രഹിച്ചു? ഈ കുമാരൻ ആഗ്രഹിച്ചു. അതിനാൽ ആശ്രമത്തിൽ പ്രവേശിച്ച ഋഷിപുത്രൻ സ്വപിതാവിനെ ആ അവസ്ഥയിൽ ദർശിച്ച് ദുഃഖഭാരം ലഘൂകരിക്കാനായി അത്യുച്ചത്തിൽ വിലപിച്ചു. എന്നാൽ അത് വളരെ താമസിച്ചു പോയിരുന്നു. ആകയാൽ അരുതാത്തത് സംഭവിച്ചു പോയതിനെ കുറിച്ചോർത്ത് ഋഷി അത്യന്തം പശ്ചാത്തപിച്ചു. പക്ഷെ വളരെയധികം താമസിച്ചു പോയിരുന്നത്, അതുകൊണ്ട് തന്നെ അരുതാത്തത് സംഭവിച്ചെന്നതിനെ കുറിച്ചോർത്ത് ഋഷി അത്യന്തം പശ്ചാത്തപിച്ചു. ശ്ലോകം 39. 2 ശ്ലോകം എടുത്തിട്ട് നിർത്താം. ചാവ ആൻകിരസോ ബ്രഹ്മൻ സൂത വിലാപനം ഉന്മീല്യ ശനകൈർനേത്ര ദൃഷ്ട്വാ ചാംസേ മൃദോരകം. സവ ആൻകിരസോ ബ്രഹ്മൻ ശ്രുത്വാ സൂതവിലാപനം ഉന്മീല്യ ശനകൈർനേത്രേ ദൃഷ്ട്വാ ചാംസേ മൃദോരകം. ചൊല്ലിക്കോളൂ. വാസുദേവായ സവാംഗിരസോ ബ്രഹ്മൻ അദ്ദേഹം കൂടി അങ്കിരസ അങ്കിരന്റെ കുലത്തിൽ ജാതനായ ഋഷി ബ്രഹ്മൻ ഹേ ശൗനക ശ്രുത്വ ശ്രവിച്ച് സൂത അദ്ദേഹത്തിന്റെ പുത്രൻ വിലാപനം ദുഃഖത്താൽ വിലപിച്ചു ഉന്മീല്യ തുറന്ന് ശനൈകൈ ക്രമേണ നേത്രങ്ങളാൽ ദൃഷ്ട്വ കണ്ട് അംസെ ചുമലിൽ മൃത ചത്ത ഉരകം പാമ്പ്. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, സ്വപുത്രന്റെ നിലവിളി കേട്ട് പതുക്കെ നയനങ്ങൾ തുറന്ന അങ്കീര മുനിയുടെ വംശജനായ ആ ഋഷി തന്റെ കണ്ഠത്തിൽ ചുറ്റിവച്ചിരിക്കുന്ന നിർജീവമായ സർപ്പത്തെ കണ്ടു. അപ്പോ തന്റെ പുത്രന്റെ നിലവിളി കേട്ട് പതുക്കെ കണ്ണുകൾ തുറന്ന അങ്കിരമുനിയുടെ വംശജനായിട്ടുള്ള ആ ഋഷി ശമീക ഋഷി തന്റെ കണ്ഠത്തിൽ ചുറ്റിവച്ചിരിക്കുന്ന നിർജീവമായിട്ടുള്ള സർപ്പത്തെ കണ്ടു. ശ്ലോകം 40. വിസൃജാതം ച പപ്രച്ഛ വത്സ കസ്മാതിരോദിഷി കേന വാ തേ കൃതമിത്യുക്ത സന്യാവേദയത്. വിസൃജാതം ച പപ്രച്ഛ വത്സ കസ്മാതിരോദിഷി കേന വാ തേ അപകൃതം ഇതി ഉക്ത സന്യവേദയത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ.
വിസൃജ പുറപ്പെടുവിച്ചു, തം അത്, ച പപ്രച്ച ചോദിച്ചു, വത്സ എന്റെ പ്രിയപുത്ര, കസ്മാത് എന്തിന്, ഹി നിശ്ചയമായും, രോദിസി വിലപിക്കുന്നു, കേന ആരാൽ, വ അല്ലാത്ത പക്ഷം, തേ അവർ, അപകൃതം ധാർഷ്ട്യത്തോടെ പെരുമാറി, ഇതി അപ്രകാരം, ഉക്ത ആരായികയാൽ, സ ബാലൻ, വേദയർ എല്ലാം അറിയിച്ചു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇത് വായിച്ചിട്ട് നിർത്തട്ടോ, സമയം കഴിഞ്ഞു അല്ലെ. വിവർത്തനം. നിർജീവമായ ആ സർപ്പത്തെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ ശേഷം വിലപിച്ചു കൊണ്ടിരുന്ന പുത്രനോട് ആരെങ്കിലും ഉപദ്രവിച്ചോ എന്ന് ആരാഞ്ഞ ഋഷിയോട് അവൻ സംഭവിച്ചതൊക്കെയും സവിസ്തരം ധരിപ്പിച്ചു. അപ്പോ നിർജീവമായിട്ടുള്ള ആ സർപ്പത്തെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ ശേഷം കരഞ്ഞുകൊണ്ടിരിക്കുന്ന പുത്രനോട് തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചതാണോ എന്നാണ് ആര് ചോദിക്കുന്നത്? മുനി ചോദിക്കുന്നത് മകനോട്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വന്തം ഖണ്ഡത്തിൽ നിർജീവമായ സർപ്പത്തെ ചുറ്റിവെച്ചത് ഋഷി അത്ര ഗൗരവമായി എടുത്തില്ല. അപ്പൊ ശമീക ഋഷിക്ക് അത് വലിയൊരു സംഭവമായിട്ട് തോന്നില്ല സർപ്പത്തെ ചുറ്റിവെച്ചത്. അദ്ദേഹം അതിനെ ദൂരേക്ക് എടുത്തെറിഞ്ഞു. യഥാർത്ഥത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ പ്രവൃത്തി അത്ര ഗൗരവമുള്ളതായിരുന്നില്ല. എന്നാൽ മൂഢനും അവിവേകിയുമായ ബ്രാഹ്മണപുത്രൻ അതിനെ ഗൗരവമായി എടുക്കുകയും കലിയുടെ മായിക പ്രഭാവത്താൽ അകപ്പെട്ട് വീണ്ടും വിചാരമില്ലാതെ രാജാവിനെ ശപിക്കുകയും ചെയ്തു. അത് ചരിത്രത്തിലെ കൃതാർത്ഥമായ ഒരു അധ്യായത്തിന് അന്ത്യം കുറിച്ചു. ഇവിടെ പറഞ്ഞത്, അപ്പൊ രാജാവ് ഈ സർപ്പത്തെ ചുറ്റിവെച്ചത് അത് വലിയൊരു കാര്യമായിട്ട് ആരെടുത്തില്ല, ഗൗരവമായിട്ട് മുനി എടുത്തില്ല. പക്ഷെ അത്ര രാജാവിന്റെ പ്രവൃത്തിയാണെങ്കിൽ അത്ര ഗൗരവമുള്ളതുമല്ലായിരുന്നു. പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്? മൂഢനും അവിവേകിയുമായിട്ടുള്ള ബ്രാഹ്മണപുത്രൻ അതിനെ ഗൗരവമായി എടുത്ത് ആ കലിയുടെ മായിക പ്രഭാവം കൊണ്ട് വീണ്ടും വിചാരമില്ലാതെ രാജാവിനെ ശപിച്ചു. അത് ചരിത്രത്തിലെ കൃതാർത്ഥമായ ഒരു അധ്യായത്തിന് അന്ത്യം കുറിച്ചു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. निताय गौर ब्रह्मानंदे. हरि हरि बोल. हरे कृष्ण. हरे कृष्ण माताजी प्रणाम. कृष्णा प्रणाम माताजी. कृष्ण माता प्रणाम माता।